Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ രണ്ട് ബ്ലൂടൂത്ത് ഇയർഫോണുകളുടെയും കമ്പാരിസൺ വീഡിയോ ആണ്. ഇത് നമ്മുടെ ബോട്ടിന്റെ Rockerz 255 Pro എന്ന് പറയുന്ന ഇയർഫോണും ഇത് ഇൻഫിനിറ്റിയുടെ ഗ്ലൈഡ് N120 എന്ന് പറയുന്ന ഇയർഫോണും ആണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഇയർഫോണുകളുടെയും അൺബോക്സിങ്ങും ഫസ്റ്റ് ലുക്ക് റിവ്യൂയും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്തിരുന്നു. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ആ ഒരു വീഡിയോസുകളിൽ ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ രണ്ടിൻ്റെ നിങ്ങൾക്ക് ഒരു കമ്പാരിസൺ വീഡിയോ വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്ന. അപ്പോൾ 1-2 പേരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ എൻ്റെ കുറച്ച് കൂട്ടുകാരും പറഞ്ഞു ഇതിൻ്റെ രണ്ടിൻ്റെയും കമ്പാരിസൺ വീഡിയോ വേണമെന്ന്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നേരെ നമുക്ക് നമ്മുടെ ഇയർഫോണുകളുടെ കമ്പാരിസൺ വീഡിയോയിലേക്ക് പോയേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് ഒരു ചെറിയ കാര്യം സൂചിപ്പിക്കാനായിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ, നമ്മളിന്ന് ഈ രണ്ട് ഇയർഫോണുകളും കമ്പാരിസൺ ചെയ്യുമ്പോൾ രണ്ടിനെക്കുറിച്ച് നമ്മൾ മേജറായിട്ടുള്ള ഡിഫറൻസുകൾ മാത്രമേ എടുത്തെടുത്ത് നോക്കുന്നുള്ളൂ. അല്ലാതെ ഈ രണ്ട് ഇയർഫോണെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കുന്നില്ല. മേജറായിട്ടുള്ള ഡിഫറൻസുകൾ മാത്രമേ നമ്മൾ ഇതിൽ പറയുന്നുള്ളൂ. അതിൻ്റെ കാരണം എന്തുവെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ രണ്ട് ഇയർഫോണുകളുടെയും അൺബോക്സിങ്ങും ഫസ്റ്റ് ലുക്ക് റിവ്യൂ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നുവെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോസുകൾ നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഈ രണ്ട് ഇയർഫോണെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നല്ല വ്യക്തമായിട്ട് അറിയാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ ആ ഒരു രണ്ട് വീഡിയോസുകളുടെയും ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. അതേപോലെ തന്നെ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഞാൻ അത് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെയുള്ളൊരു കാരണമെന്ന് വെച്ചാൽ ഈ എല്ലാ ഡീറ്റെയിൽസും കൂടെ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയാൽ വീഡിയോ വളരെയധികം ലോങ് ആയിപ്പോവും. അതുമല്ല കാണുന്നവർക്ക് അത് ചെറിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വീഡിയോ മാക്സിമം നമ്മൾ ചുരുക്കാനായിട്ടേ നോക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പറഞ്ഞ കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ, സൂചിപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ കമ്പാരിസൺ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കമ്പാരിസൺ അല്ലെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ഡിഫറൻസ് എവിടെയാണെന്ന് നോക്കാം. ഈ രണ്ട് ഇയർഫോണും തമ്മിലുള്ളത് ഫസ്റ്റ് ഡിഫറൻസ് വരുന്നത് ഇതിൻ്റെ ഡിസൈനിലാണ്. അവർ കാണുമ്പോൾ തന്നെയുള്ള ആ ഒരു ഡിസൈനെ പറ്റി നോക്കുമ്പോൾ ഞാനിത് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം എന്തുവെന്ന് വെച്ചാൽ പലർക്കും പല അഭിപ്രായങ്ങളാണ്. ചിലവർക്ക് ചിലപ്പം ബോട്ടിൻ്റെ ഇയർഫോണിൻ്റെ ഡിസൈൻ ആയിരിക്കും ഇഷ്ടപ്പെട്ടത്, ചിലവർക്ക് ഇൻഫിനിറ്റിയുടെ ഇയർഫോണിൻ്റെ ഡിസൈൻ ആയിരിക്കും ഇഷ്ടപ്പെട്ടത്. അപ്പം പലർക്കും പല ചോയ്സാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളിലേക്ക് തന്നെ ഞാൻ വിട്ടേക്കുകയാണ്. അത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് ചൂസ് ചെയ്യുക. പിന്നെ നിങ്ങളിനി എന്നോട് നേരെ തിരിച്ചു ചോദിക്കുക എനിക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ രണ്ട് ഇയർഫോൺ നോക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഇൻഫിനിറ്റിയുടെ ആ ഒരു ഡിസൈനാണ്. കാരണം അത് കുറച്ചും കൂടെ ഒരു ക്ലാസ്, ഒരു പ്രീമിയം ക്വാളിറ്റി തോന്നിക്കുന്ന ഒരു ഡിസൈനാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടിൻ്റെ ഇയർഫോൺ ഡിസൈനിൽ അങ്ങ് താഴ്ന്നതൊന്നുമല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അതാണ് ഡിസൈനിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. ഇനി നമ്മുടെ രണ്ടാമത്തെ ഡിഫറൻസ് അല്ലെങ്കിൽ കമ്പാരിസൺ നമ്മുടെ ഓഡിയോ ക്വാളിറ്റി ആ ഒരു സെക്ഷനിലോട്ട്. ഓഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല പക്ക ഓഡിയോ ക്വാളിറ്റിയാണ് രണ്ട് ഇയർഫോണും. രണ്ടും നല്ല ലെവലാണ്, നല്ല പക്ക കോമ്പറ്റീഷൻ ആണെങ്കിൽ പക്ക ലെവലിൽ തന്നെ നിൽക്കുകയാണ് രണ്ടും. ഒട്ടും തന്നെ താഴ്ന്നിട്ടും ഇല്ല, മുകളിലോട്ടും പോയിട്ടില്ല. രണ്ടും നല്ല പക്ക ഓഡിയോ ക്വാളിറ്റി തന്നെയാണ്, സെയിം ആണ്. പിന്നെ എവിടെയാണ് ഇവിടെ ഒരു ഡിഫറൻസ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാസ്, മ്യൂസിക്കിൻ്റെ ബാസിൻ്റെ കാര്യത്തിലാണ് ഈ രണ്ട് ഇയർഫോണും ഒരു ഡിഫറൻസ് വരാനുള്ള മേജർ ഒരു കമ്പാരിസൺ നടക്കേണ്ട സ്ഥലം. അത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഫിനിറ്റിയുടെ ഇയർഫോണിലാണ്. ഇൻഫിനിറ്റിയുടെ ഇയർഫോണിൽ നമുക്ക് ഡീപ്പ് ബാസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാസ് കൂടിയ മ്യൂസിക് കേൾക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഫീല് വരും, ഒന്ന് എഫക്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നും. അത് നമുക്ക് ബോട്ടി ഇയർഫോണിൽ കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു ഡീപ്പ് ബാസ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഇൻഫിനിറ്റിയുടെ ഇയർഫോണിൽ മാത്രമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ബാസുള്ള മ്യൂസിക് കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഇയർഫോൺ ചൂസ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫിനിറ്റിയുടെ ഇയർഫോൺ തന്നെയാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ കമ്പാരിസണിലേക്ക്. അപ്പോൾ ഇവിടെയാണ് മെയിനായിട്ടൊരു കമ്പാരിസൺ നടക്കേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇതിൻ്റെ ബാറ്ററിയുടെ ഭാഗത്ത്. ബാറ്ററിയെ കുറിച്ച് നോക്കുമ്പോൾ ഞാൻ ഒറ്റയടിക്കാനെ പറയാം. ബാറ്ററിയുടെ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഫസ്റ്റ് എടുത്ത് പറയേണ്ടത് നമ്മുടെ ഇൻഫിനിറ്റി തന്നെയാണ്. ഇൻഫിനിറ്റിയാണ് ബാറ്ററിയുടെ ആ ഒരു സെക്ഷനിൽ നമുക്ക് നല്ലൊരു പെർഫോമൻസ് നമുക്ക് തരുന്ന ഒരു ഇയർഫോൺ എന്ന് പറയാനായിട്ടുള്ളത്. അതിന് കാരണവും ഇനി ഞാൻ പറയാം. സംഭവം നമ്മുടെ ഇൻഫിനിറ്റിയുടെ പ്ലേ ബാക്ക് ടൈം അല്ലെങ്കിൽ ബാറ്ററി ബാക്കപ്പ് എന്നും പറയാം. ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത്
7 മണിക്കൂറാണ്, 7 അവർ. ഇനിയും അത് ഫുൾ ചാർജിങ് ടൈം, നമ്മുടെ ഇയർഫോൺ ഫുൾ ചാർജിങ് ടൈം എന്ന് പറയുന്നത് 1.5 മണിക്കൂറാണ്. 1.5 മണിക്കൂർ നമ്മൾ ഇയർഫോൺ ചാർജ് ചെയ്ത് ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് 7 മണിക്കൂർ വരെ തുടർച്ചയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത്ര നമുക്ക് പ്ലേ ബാക്ക് ടൈം കിട്ടുന്നതാണ്. ഇനി നമ്മൾ നേരെ മറിച്ച് നമ്മുടെ ബോട്ടിൻ്റെ ഇയർഫോണിലേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ പ്ലേ ബാക്ക് ടൈം എന്ന് പറയുന്നത്, ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത് 6 മണിക്കൂറാണ്, 6 അവർ. അപ്പോൾ അവിടെ നമുക്ക് നല്ലൊരു ഡിഫറൻസ് കാണാം. 1 മണിക്കൂറത്തെ ഒരു ചെറിയൊരു ഡിഫറൻസ് അവിടെ നമുക്ക് കാണാം. അതുമല്ല, ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ കാര്യം നോക്കിയാൽ അവിടെ നമുക്ക് ഫുൾ ചാർജിങ് ടൈം എന്ന് പറയുന്നത് 4 മണിക്കൂറാണ്, 4 അവർ. അപ്പോൾ 4 മണിക്കൂർ ചാർജ് ചെയ്താലേ നമുക്ക് ബോട്ടിൻ്റെ ഇയർഫോൺ ഫുൾ ചാർജ് ആവത്തുള്ളൂ. അതുമല്ല, 6 മണിക്കൂറേ അവിടെ കിട്ടുന്നുള്ളൂ. അതേസമയം നമ്മുടെ ഇൻഫിനിറ്റിയുടെ ആണെങ്കിൽ അവിടെ 1.5 മണിക്കൂർ ചാർജ് ചെയ്താലും മതി, പക്ഷേ 7 മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ ആ ഒരു സെക്ഷൻ നോക്കുമ്പോൾ നമുക്ക് കണ്ണുമടച്ച് ചൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത് നമ്മുടെ ഇൻഫിനിറ്റിയുടെ ഇയർഫോൺ തന്നെയാണ്. അപ്പോൾ അവിടെ നല്ലൊരു പെർഫോമൻസ് നമ്മുടെ ഇൻഫിനിറ്റി തരുന്നുണ്ട്. ഇനി അടുത്ത ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ അടുത്തൊരു ഓപ്ഷൻ എന്ന് വേണമെങ്കിൽ അത് നമുക്ക് പറയാം. അത് കൂടുതലും യൂസ്ഫുൾ ആകുന്നത് 2 ഡിവൈസുകൾ ഉപയോഗിക്കുന്നവരായിരിക്കും. ഇപ്പോൾ 2 ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒന്നെങ്കിൽ ഒരാളുടെ നോർമൽ യൂസിന് ഒരു ഫോണും പിന്നെ കോൾ ചെയ്യാനും അങ്ങനത്തെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് മറ്റൊരു ഫോണുമായിരിക്കും സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്നത്. 2 ഫോണൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നല്ലൊരു ചൂസ് എന്ന് പറയുന്നത് നമ്മുടെ ബോട്ടിൻ്റെ ഇയർഫോൺ തന്നെയാണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് സ്വിച്ച് ചെയ്ത് പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഓപ്ഷൻ ഇതിലുണ്ട് നമ്മുടെ ബോട്ടിൻ്റെ ഇയർഫോണിൽ. അത് നമുക്ക് ഇൻഫിനിറ്റിയുടെ ഇയർഫോണിൽ കിട്ടുന്നില്ല. അപ്പോൾ 2 ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു പ്രയോജനകരമാണ് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു എളുപ്പമാവുന്നത് നമ്മുടെ ബോട്ടിൻ്റെ ഇയർഫോൺ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മേജർ ഡിഫറൻസ് വരുന്ന ഒരു ഭാഗങ്ങൾ എന്ന് പറയാൻ ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഇതിൻ്റെ പ്രൈസ് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഇൻഫിനിറ്റിയുടെ ബ്ലൂടൂത്ത് ഇയർഫോൺ ഞാൻ അൺബോക്സിങ്ങും റിവ്യൂയും ചെയ്ത സമയത്തുള്ള ഒരു പ്രൈസ്, അന്ന് ആമസോണിൻ്റെ ഫ്ലിപ്കാർട്ടിൻ്റെ ഒക്കെ ഓഫറുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അന്നേരം അതിനൊരു 800 സംതിങ് ആ ഒരു പ്രൈസേ ഉള്ളായിരുന്നു. ഇപ്പം നമ്മുടെ ഈ ഇൻഫിനിറ്റിയുടെ ഇയർഫോണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1300 രൂപയാണ്, 1399 രൂപയാണ്, സത്യം പറഞ്ഞാൽ 1400 രൂപ. ഇനി നമ്മൾ ബോട്ടിൻ്റെ ഇയർഫോണിൻ്റെ പ്രൈസ് നോക്കുമ്പോൾ അവിടെ അന്ന് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് അതിന് 1100 രൂപയായിരുന്നു. ഇപ്പോൾ അതിന് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. അപ്പോൾ ആ ഒരു പ്രൈസും കൂടെ നമ്മൾ കമ്പാരിസൺ ചെയ്താൽ നമുക്ക് 100 രൂപയുടെ ഒരു ഡിഫറൻസ് രണ്ടിലും കാണാം. ഇൻഫിനിറ്റിക്ക് വരുന്നത് 1400 രൂപയും ബോട്ടിൻ്റെ ഇയർഫോൺ വരുന്നത് 1500 രൂപയാണ്. അപ്പോൾ 100 രൂപയുടെ ഒരു ഡിഫറൻസ് നൈസായിട്ട് അതിൻ്റെ ഒരു ഇടയിൽ ഉണ്ട്. ഇനി അവസാനമായിട്ട് ചെറിയൊരു ഡിഫറൻസും കൂടെ ഉണ്ട്. അത് പക്ഷേ ഈ ബ്രാൻഡ് വെച്ചൊക്കെ വാങ്ങുന്നവർക്ക് ആയിരിക്കും അങ്ങനെയൊക്കെ അവർ നോക്കുന്നത്. ബ്രാൻഡ് വെച്ച് നിങ്ങളൊരു ഫോണോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇയർഫോണോ എന്തുമായിട്ട് ബ്രാൻഡ് വെച്ചൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ അങ്ങനെ നോക്കിയാൽ നമ്മുടെ ബോട്ടായിരിക്കും കൂടുതൽ നല്ലത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം ബോട്ട് എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതുമല്ല ഇങ്ങനെ മ്യൂസിക്കുമായിട്ടുള്ള ആ ഒരു സെക്ഷനിൽ അവർ ഒത്തിരി പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ കൂടുതൽ വിലയുള്ളത് അല്ലെങ്കിൽ ഇന്ത്യയിൽ കുറച്ചും കൂടെ പേരായിട്ട് നിൽക്കുന്നത് നമ്മുടെ ബോട്ടാണ്. അപ്പം ബ്രാൻഡ് വെച്ചൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ബോട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഫിനിറ്റിയുടെ ബ്രാൻഡൊന്നും ചെറുതാണെന്നോ അല്ലെങ്കിൽ കുറഞ്ഞതാണെന്നോ ഒന്നും അല്ല ഞാൻ പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ബ്രാൻഡ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കമ്പാരിസൺ ഒന്ന് നടത്താവുന്നതാണ്, നൈസായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മേജറായിട്ട് നമ്മുടെ ഇൻഫിനിറ്റിയുടെ ഗ്ലൈഡ് N120 എന്ന് പറയുന്ന നമ്മുടെ ഇയർഫോണും നമ്മുടെ ബോട്ടിൻ്റെ Rockerz 255 Pro എന്ന് പറയുന്ന നമ്മുടെ ഇയർഫോണും തമ്മിൽ വരുന്ന ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ വീഡിയോ. അപ്പോൾ ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് നല്ലൊരു ഇയർഫോൺ, ഇതിൽ ഏതാണ്, ബോട്ടാണോ അതോ ഇൻഫിനിറ്റി ആണോ, അതോ എന്താണ് ഇതിനൊക്കെയുള്ള പോരായ്മകൾ? നിങ്ങൾക്ക് എന്താണോ നമ്മുടെ ഈ 2 ഇയർഫോണുകളെ കുറിച്ചും തോന്നിയത് അത് നിങ്ങൾ നൈസായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങളെ എന്നോട് ചോദിക്കുക, ഞാൻ ഇനിയും ഏതാണ് ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഇയർഫോൺ വാങ്ങുവാണെങ്കിൽ ഇതിനകത്ത് ഏതായിരിക്കും ഞാൻ ചൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ വാങ്ങുന്നത് എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ വാങ്ങുന്നത് ഇൻഫിനിറ്റിയുടെ ഇയർഫോണാണ്. കാരണം അതാണ് എനിക്ക് കൂടുതൽ കൂടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എൻ്റെ യൂസിന് തോന്നിയത്. പിന്നെ നിങ്ങളുടെ യൂസിന് ഏതാണ് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഇൻഫിനിറ്റിയുടെയാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയ ഒരു ഇയർഫോൺ എന്ന് പറയാം. കാരണം 100 രൂപ കുറവാണ്, അതുമല്ല അതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് കൂടുതലാണ് എന്ന് തോന്നുന്നുണ്ട് എൻ്റെ ഒരു യൂസിന്. ഇനി നിങ്ങളുടെ യൂസിനും നിങ്ങളുടെ കൂട്ട് തന്നെ ഇരിക്കും. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ
ലൈക്ക് ചെയ്യാതെ ആരും തന്നെ പോകേണ്ട. വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതേകൂട്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരിപ്പോൾ തന്നെ പോവുക, താഴെ പോവുക, സബ്സ്ക്രൈബ് ബട്ടനുണ്ട്, ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇവിടെ ആയിട്ടാണ് തോന്നുന്നു എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ നെയിം കാണാം. അപ്പോൾ ഇൻസ്റ്റഗ്രാമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലും കൂടെ നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യണം. അപ്പോൾ ഇതിന് നല്ലൊരു അടിപൊളി കിടിലൻ വീഡിയോയുമായി കണ്ടുമുട്ടുന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ ഗുഡ് ബൈ.